അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനും മറ്റും കാശ് തീരാറായി. അമ്മാവനെന്നെ കാണാൻ വന്നില്ലെങ്കിൽ എല്ലാരും പട്ടിണിയാവും. പോയാലും കുഞ്ഞിനെ തന്ന അച്ഛനെ മറക്കാൻ ഒക്കത്തില്ല. മോനെ, പെറ്റിടുന്നത് നമ്പൂരിശ്ശേരാണെങ്കിലും അച്ഛന്റെ ഗുണദോഷങ്ങളൊക്കെ കാണും. അതിപ്പോ ശാപമാവാം, നല്ലതിനും ആവാം. ഒരമ്മയുടെ തലയിലെടുത്ത് പോലും ഇരിക്കും. പെണ്ണ് സ്ത്രീയാവുന്നതേ വേലി കഴിക്കുമ്പോഴല്ലയോ പണ്ടൊക്കെ. എന്റെ മോടെ കഷ്ടപ്പാടും മറ്റ് ഞാനും കാണുന്നില്ലയോ. ദാ നോക്ക്, പെണ്ണ് ഭരിച്ചാലും വാഴിയാലും അവസാനം പുരുഷന് നൊമ്പരം കൊള്ളിക്കാനുള്ള സൗന്ദര്യവും മാംസവും തന്നെ. മോനമ്മ നമ്പൂരിശ്ശേര് പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഏ, പറയുന്നതും പറയാത്തതും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. വാ. വാടകയെന്ന് കരുതി വാങ്ങിച്ചാ മതി, പൈസ എന്റേതല്ല. വല്ലപ്പോഴേ സ്വന്തം സമ്പാദ്യത്തിന് അമ്മ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാറുള്ളൂ. ഡയറക്ടറായ പിരിഞ്ഞ്, പക്ഷേ അത് വെച്ചോളൂ. പച്ചക്കറി എണ്ണയും തീർന്നിരിക്ക. അമ്മയുടെ മരുന്നിന്റെ റെസീറ്റ് ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. പൊടിയരി 1 കിലോ മതിയാവും. അമ്മയ്ക്ക് വലിയ കൊതിയാ പൊടിയരി കഞ്ഞിയും പാവയ്ക്കാമൊക്കെ പറ്റും. നമ്പൂരിയാണല്ലേ, കാരക്കാമഠത്തിലെ ബന്ധുവാണെന്നും മിടുക്കനാണെന്നും ഒക്കെ കേട്ടു. നന്നായി. എത്ര ക്യാ പൊടിയേരി? 1 കിലോ മതിയാവും. എന്തോ ആ
നമ്പൂതിരിയുടെ വെളുപ്പിൽ ഇത്തിരി എന്റെ നിറം തെറ്റിയില്ല, ഒട്ടും തെറ്റിയില്ല. കണ്ണുകൾ എപ്പോഴും സത്യം പറയൂ, മനസ്സാ കള്ളി. നമ്പൂരി കറുമ്പിയ വേളി കഴിച്ച പിന്നെന്താ കിട്ടുക? എന്റെ അമ്മയുടെ കറുപ്പും വീടും വേരുകളും ഒക്കെ ഈടെ എവിടെയോ. ഇവന്റെ കൊതി എന്താണെന്നറിയാവോ? ഒരു വെളുത്ത പെണ്ണിനെ കെട്ടാൻ. നിന്റെ കൊതിയെ പറ്റി പറയട്ടോ, പങ്കനവന്റെ പേര് മാറ്റാൻ കൊതി. പിന്നെ ആണ്ടുതോറുമുള്ള കൊടിമരം മുറിക്കൽ അവസാനിപ്പിച്ച് നല്ല ഇരുമ്പ് കൊണ്ടുള്ള ഒരു കൊടിമര തൂണ്. എനക്ക് കൊതിയും സ്വപ്നങ്ങളും എല്ലാം ഒരുതരം ഭീതിയാ. കുറച്ച് കള്ളു കുടിച്ചോണ്ട് ഇപ്പൊ ഒരു ധൈര്യം, അല്ലെങ്കി ഇങ്ങനൊക്കെ പറയാനും എനക്ക് പേടിയാ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒരലേന്ന് നിങ്ങളോടൊപ്പം നക്കി തിന്നുമ്പോ ഒക്കെ പറയണോന്നൊരു തോന്നല്. എന്റെ അച്ഛനാ എന്റെ പേടിയും കൊതിയും സ്വപ്നം എല്ലാം. തെറ്റുകൾ മാത്ര എന്റെ അച്ഛൻ നമ്പൂതിരിയുടെ സമ്പാദ്യം. അങ്ങനാ നാളിതുവരെ ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. പൂനൂലും മറ്റും മറന്ന് ഒരു പ്രസ്ഥാനത്തിന്റെ ബലത്തിൽ ഇന്നാട്ടുന്ന ഒരു കറുമ്പിയെ വേളി കഴിച്ചത് മാത്രം ബഹുമാനം. ബാക്കി മുഴുവൻ വൃത്തികേടാ എന്റെ അച്ഛന്റെ കഥകള്. ഒരു തികഞ്ഞ എസ്കേപ്പിസ്റ്റ്. മനസ്സിലായില്ല എന്ന് വെച്ചാ ഒളിച്ചോട്ടക്കാരൻ സഖാവായിരുന്നോ? അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. കമ്മ്യൂണിസം വിട്ടു എന്ന് എഴുതി കൊടുത്ത അക്കാലത്ത് ഓശാരത്തിന് യൂണിവേഴ്സിറ്റി പോയി പഠിക്കായിരുന്നു. ഓപ്പർച്യൂണിസ്റ്റ്. അച്ഛൻ നമ്പൂരി ആ വഴിക്ക് പോയ ആളാ. മനസ്സിലായില്ലേ? കമ്മ്യൂണിസം വിറ്റ് കാശാക്കി എന്നർത്ഥം. അന്തക്കാലത്തും അത്തരക്കാരും ഉണ്ടായിരുന്നു, ഞാനത് വിലയ്ക്കെടുക്കത്തില്ല. കോൺഗ്രസ് ആയെന്നോ മറ്റോ പറ. അങ്ങനെ വല്ലതായിരിക്കും. ആ ജോർജ് കുട്ടി, വേൾഡ് ബാങ്ക് ഇനിയും മുതലാളിയുടെ ഊഴ പറഞ്ഞാട്ടെ. എന്താ മോദി? അവനാ മിടുക്കൻ. ജോർജ് കുട്ടി അവനേ വിസ്റ്റ. കാളനിഷ്ടാണോ? ഇത് ചേമ്പിട്ട കാളനാ. ഞാൻ കറുത്തതാണെന്ന് എഴുതിയോ?
പെണ്ണ് വെളുവിളാ വെളുത്തതാവണോന്ന് എഴുതിയോ? എഴുതിയോ? എഴുതിയടാ.